friends, welcome back to my channel. ഞാൻ ലിബിന പാട്രിക്. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ബർഗർ റെസിപ്പി ആയാലോ? അപ്പോൾ ഇതാ നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ബർഗറിന് വേണ്ടിയിട്ടുള്ള പാറ്റ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കൻ പീസസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 300 ഗ്രാം അളവിൽ വരുമായിരിക്കും. അതിതാ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് പാകത്തിന് അരച്ചെടുക്കണം. നമുക്ക് ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവുകയൊന്നും വേണ്ട, എന്നാലും ഒന്ന് അത്യാവശ്യം അരയുകയും വേണം. അപ്പോൾ ഇതാ കണ്ടോളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ പീസസ് ഒക്കെ നല്ല പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം അല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന മസാലയൊന്ന് റെഡിയാക്കിയാലോ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതാ ഒരു 3 വറ്റൽമുളക്, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക്, 5 മുതൽ 6 വരെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവോള. ഇപ്പോൾ മുഴുവൻ സവോളയാണ് വലിയതാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഹാഫ് എടുത്താൽ മതിയായിരിക്കും. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണല്ലേ, ഇതാ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ പീസിലെ അതിലേക്ക് നമുക്ക് ഈ മസാലയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള മല്ലിയില, അതൊരു 2-3 തണ്ടോളം മല്ലിയില നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കുറച്ചുകൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സ്പൈസിയൊക്കെ ആവാമല്ലോ അല്ലേ. പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ അളവിൽ വിനേഗർ. ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ടോ, ഇനി നിങ്ങൾക്ക് കൈകൾ ഉപയോഗിച്ച് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മസാലയൊക്കെ എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ തന്നെ നടുവിൽ ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നടുവിലായിട്ട് തന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു കോഴിമുട്ട, അതുകൂടി ഒന്ന് പൊട്ടിച്ചൊഴിച്ചോളൂ. വീണ്ടും നമുക്ക് നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ട് ഈ മുട്ട കൂടി എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 1 ടീസ്പൂൺ അളവിൽ കുറച്ച് മൈദ അതുകൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതിയാവും. ഇതിലേക്ക് ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ റസ്ക് പൊടിയോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ ക്രംസോ അതൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു 1 ടീസ്പൂൺ അളവിൽ മൈദ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ. അതുവരെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തോളൂ. ഇതാ നമ്മുടെ പാറ്റി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് ഓരോ ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഉള്ളം കയ്യിലേക്ക് എടുക്കാം. നമ്മുടെ ബർഗർ ബണ്ണിൻ്റെ ആ ഒരു വലിപ്പമില്ലേ, അതനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പാറ്റിയുടെ വലിപ്പവും നിശ്ചയിക്കാൻ. അപ്പോൾ ഞാനിതാ എന്തായാലും ഒരു ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അടപ്പിലേക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലെ മെല്ലെ ഒന്ന് തിരിച്ചിതാ നമ്മുടെ കയ്യിലേക്ക് എടുത്തോളൂ. പയ്യെ എടുത്തോളൂ കേട്ടോ. ഇനി ഇതുപോലെ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതിനെ നമുക്ക് അത്യാവശ്യം ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാം. തിക്നെസ് ഒക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാവാം കേട്ടോ. ഞാനിവിടെ ഒരുപാട് തിക്കുമല്ല, എന്നാൽ ഒരുപാട് തിന്നുമല്ല, ഒരു മീഡിയം സൈസിലെല്ലാം തന്നെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊരു 5-6 പാറ്റി ഇതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണല്ലേ. അപ്പൊ ഇതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളൂ. അങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു പാറ്റി നമുക്കൊരു എണ്ണയിലേക്ക് ഇടുന്നതിന് മുന്നേ നമുക്കൊരു കോട്ടിങ് ഒന്നും കൂടി കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാ ഇവിടെ കുറച്ച് റസ്ക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലേക്കൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ചൂടായ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി. അപ്പോൾ സൺഫ്ലവർ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇതുപോലെ ഓരോന്നായി മുക്കി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഏകദേശം പാകമായെങ്കിൽ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തോളൂ.
അങ്ങനെ ഇതാ നമ്മുടെ പാറ്റി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ടല്ലേ. ഒരുപാട് ഫ്രൈ ആയിട്ടില്ല, ഒരു മീഡിയം ഫ്രൈ. ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതാ ഇതുപോലെ ബാക്കിയുള്ള പാറ്റികൾ കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഒക്കെ റെഡി ആയെങ്കിൽ ഇതാ നമുക്ക് ബർഗറിന്റെ ബൺ ഒന്ന് കട്ട് ചെയ്താലോ. ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ബർഗർ ബണ്ണാണ് കേട്ടോ. നമുക്കിത് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അതിനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാനിതാ പുറത്തുനിന്ന് വാങ്ങിയ ബൺ. അത് നമുക്കൊരല്പം ബട്ടർ ഇതുപോലൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് ടോസ്റ്റ് ചെയ്യേണ്ട, ഒന്ന് ചെറുതായിട്ട്. ഇതിന് നമ്മൾ ബട്ടർ തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഗീ ആയാലും ഒരു കുഴപ്പവുമില്ല. നമ്മുടെ എല്ലാ സംഭവവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബർഗർ ഒന്ന് അറേഞ്ച് ചെയ്താൽ മതിയല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ബോട്ടം പോർഷൻ, ബണ്ണിൻ്റെ ബോട്ടം പോർഷൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് പോർഷൻ അല്ല കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ബോട്ടം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ഒരു ലെയർ നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് അത് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു ലെയർ മയോണൈസ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെന്താണെന്നല്ലേ, നമ്മുടെ ക്യാബേജിൻ്റെ ലീഫാണ് കേട്ടോ. ഒരു ലെയർ വെച്ചിട്ടുണ്ട്. ഇനി ലെറ്റ്യൂസ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലെറ്റ്യൂസും വയ്ക്കാം. ഇനി ഇതിന് മുകളിലായി നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു പാറ്റിയില്ലേ, അതുകൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലായി ഒരു ലെയർ കൂടി നമ്മുടെ മയോണൈസ് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മയോണൈസും നമ്മൾ എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി ഞാൻ വെക്കുന്നത് ചീസാണ്. അത് സ്ലൈസ്ഡ് ചീസ് ഒരു ലെയർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തോളൂ. ഇനി ഇതിന് മുകളിലായി ഞാൻ വെക്കുന്നത് എന്താണെന്നല്ലേ, നമ്മുടെ ഒണിയൻ. അത് നമ്മൾ ഇതുപോലെ സ്ലൈസസ് ആക്കി കനം കുറച്ച് എടുത്തിട്ടുള്ളത് ഒരു 2 എണ്ണം അത് ഇതുപോലെ വെച്ച് കൊടുത്തോളൂ. ഇനി ഒരു ഭംഗിക്ക് ഒരല്പം ഒരു 2 പീസ് നമ്മൾ ടൊമാറ്റോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ കൂടി അതുപോലെ തന്നെ നമ്മൾ കട്ടി കുറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫൈനലായിട്ട് നമ്മുടെ ബോട്ടം അല്ലേ നമ്മൾ ലാസ്റ്റ് വെച്ചത്, ഒരു ലെയർ മയോണൈസ് സ്പ്രെഡ് ചെയ്ത് നമുക്ക് ആ ടോപ്പ് പോർഷനില്ലേ ബണ്ണിൻ്റെ, അതുകൂടി ഇതുപോലെ ഒരു ടൂത്ത് പിക്കും ഒരു ഹാഫ് ചെറി പോർഷനും കൂടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തോളൂ. ഇതൊക്കെ എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ, ഒന്ന് ശ്രമിച്ചാൽ മതി. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ആ ഒരു സ്റ്റൈലിലുള്ള ബർഗർ തന്നെ നമ്മുടെ വീട്ടിൽ ഇത്ര എളുപ്പമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തു അല്ലേ. അപ്പോൾ നോക്കിക്കോളൂ, അതിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടു തന്നെ ആസ്വദിച്ചോളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ള ബർഗേഴ്സ് കൂടി ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം അല്ലേ. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ബർഗേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എൻ്റെ നാവിൽ ഒരു കപ്പൽ ഓടിക്കാൻ മാത്രം വെള്ളം മുറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ഒന്ന് ആസ്വദിച്ച് പോയി കഴിക്കട്ടെ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കുറിച്ചോളൂ. തീർച്ചയായിട്ടും ഞാൻ പരമാവധി റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനിയും എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുത്തനൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ബൈ.